എല്ലാ ഗൗരവാന്വിത ഗണ്യ അതിഥിമാർ, ഉസ്താദുമാർ, എൻ്റെ പിർസത്തെ മക്ക, അതേപോലെ മക്കളെ പോഷകന്മാർ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഈ ഭാഗത്ത് കേൾക്കില്ല. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാഹ്. എല്ലാരും ഉള്ളാരല്ലേ? ആരല്ല പാടിരാറ്? പ്രൈസ് കേട്ട് പാടിരമാ? പ്രൈസ് കേട്ട് പാടി അങ്ങ് കഴിക്കില്ല. എല്ലാരും നാളെ നബിയുടെ പേരെന്തരേ? അത് എത്ര ശ്ലോകേശ്വര മുഹമ്മദ് നബിയുടെ പേരെന്തരേ? നബിയുടെ ഉമ്മയുടെ പേരെന്തരേ? മാഷാ അല്ലാഹ്. നബിയുടെ ബാപ്പയുടെ പേരെന്തരേ? നബിയുടെ പെത്തനാലപ്പ മെരവണിക്ക് പോയുണ്ട്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നാഫിയ ഇൽമു തരട്ടെ. മാഷാ അല്ലാഹ്. മേലങ്ങാടി കംസുല്ലുലും മദ്രസത മക്ക ഭാരി ഉഷാറുള്ള അല്ലേ? ഇപ്പൊ ഫാറൂഖുള്ളാള്, അതേപോലെ ഞങ്ങളെ പള്ളിയുടെ അധ്യക്ഷ ചൊന്നതല്ല. നിങ്ങൾക്ക് കേട്ടാ? നീ എല്ലാം കാത് കൊടുത്തിരാ? എന്തൊരു ചൊന്നേ? ഫിത്നാക്ക് കുത്തിരാണ്ട്. ടോട്ടൽ എല്ലാത്തെ സാരാംശ ഫിത്നാക്ക് കുത്തിരാണ്ട് അല്ലേ? ഫിത്ന ചൊന്നെങ്കിൽ കഥാപ്രസംഗം ನಾನೇ ಚೊಲ್ಲೆ ಎಲ್ಲ ಸಮ ತೆಕ್ಕೋರ್ಬಲ್ಲ. ನಾ ಚೊಲ್ಲೆ ನಿಂಗೆ ಒಂದು ಕತೆ ಚೊಲ್ಲೆ. ಎಲ್ಲ ಸಮ ತೆಕ್ಕೋರು. ಸ್ಟಡಿ ಹಿಂಗೆ ಸ್ಟಡಿ ಹಂಗಿನ ಕೊಡು. ನೀವು ಎಂದ್ರಿಗೆ ಹಾಕ್ರೆ ಪ್ರೈಸ್ ಸಿಗಲ್ಲೇ? ಒಕ್ಕಲ್ಲೇ കംസുല്ലുലും മദ്രസ മേലങ്കടി മക്കളെ കാര്യക്രമത്തെ ലാസ്റ്റത്തെ നേരത്തിലേക്ക് മക്കളെ പോഷകന്മാർ എല്ലാ പ്രൈസിൽ ആകാംക്ഷയിലുള്ള ടൈമിലു ഞങ്ങളെ പോലത്തെ പലക്ക് ആരും കാത് കൊടുക്കില്ല. എനിക്ക് ചമ്മ പിടിയുണ്ട്. ആയെങ്കിലും ഈ ഒരു 2-3 നാളത്തെ കാര്യക്രമമായ ഈ മദ്രസത്തെ വിഷയത്തിൽ അറബിക് ട്രസ്റ്റിലെ ഒരു ജൊത്തെ കാര്യദർശിയായ നിലക്ക് ഒരു പൽക്ക മാത്രം ചൊന്ന പൽക്കത്തിന് പാട്ട് ഇന്ന് ഞങ്ങള് സയ്യദ് മദനി അറബിക് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് അധീനത്തിൽ 22 മദ്രസകളുണ്ട്. മാഷാ അല്ലാഹ്. 22 മദ്രസ ടോപ്പ് ആൻഡ് ടോപ്പിൽ ഇപ്പൊ കാര്യാചരണ ആക്കിക്കൊണ്ടുണ്ട്. പ്രതി ഒരു മദ്രസ അച്ചുകട്ടായിട്ട് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുത്തോണ്ടുണ്ട്. അത് സയ്യദ് മദനി ഞങ്ങളെ കറാമത്തെ ഇത് ഞങ്ങൾ 6 വർഷത്തിന് മുന്നൽ നോക്കിയപ്പോ 6 വർഷത്തിൽ പിന്നെ അബ്ദുൾ റഷീദ് ഹാജിയുടെ നേതൃത്വത്തെ അധികാരത്തിൽ ഈ 6 വർഷത്തിൽ ഞങ്ങളെ മക്ക അത് നിങ്ങൾ മുന്നാണ്ട് കണ്ടെത്തി. റഷീദ് ഹാജിയുടെ നേതൃത്വത്തിൽ ഈ ആടത്തെ സമയത്തിൽ ഈ 6 വർഷത്തിൽ ഞങ്ങൾ 22 മദ്രസ നല്ല ടോപ്പ് ആൻഡ് ടോപ്പിൽ പോയോണ്ടുണ്ട്. ഞങ്ങൾ വന്ന ടൈമിലെത്തിക്കര് ഞങ്ങളുടെ ആൾമാർ ക്വസ്റ്റ്യൻ ആക്കര് സലബിര ദർശി പോയിന്റ് മക്ക എല്ലാ ദിക്കുറും ചൊല്ലു. സുന്നിര ദർശിൽ എന്നും കേൾക്കില്ല. ഇണ്ട് നിങ്ങൾ 2ാം ക്ലാസ്സിൽ 3ാം ക്ലാസ്സിൽ മക്ക പേരൻസ് കൂടെ ഇന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ മക്കളുടെ കേൾക്കറ് ബസ്സിക്ക് പത്തം എന്തൊരു ചൊല്ല്, 2ാം പോകും എന്തൊരു ചൊല്ല്, ഔത്തൂബർ ഉത്തര ചൊല്ലു. കാരണം അത്രയും ക്വാളിറ്റി എഡ്യൂക്കേഷൻ സയ്യദ് മദനി അറബിക് ട്രസ്റ്റ് അധീനത്തിലുള്ള 22 മദ്രസത്തിലും കൊടുത്തോണ്ടുണ്ട്. മാഷാ അല്ലാഹ്. അതിക്ക് നല്ല ശ്രമമാക്കി ഉസ്താദുമാർ, അതേ സ്ഥലീയ ആടൽത്ത വർഗ, അതുപോലെ ഞങ്ങളെ പേരൻസ്, അതേപോലെ ഞങ്ങളെ അറബിക് ട്രസ്റ്റ് ഇതുപോലെ ഇൻഷാ അല്ലാഹ് മുന്നൽക്ക് പോണുണ്ടായി. മദ്രസയുടെ വിഷയത്തിൽ നല്ല ഗമനം കൊടുക്കണം. ഇന്ന് ഞങ്ങളെ മക്കൾ തെച്ച ചന്ത, മക്കളെ ആ ഡ്രസ്, ആ മക്കളെ എല്ലാ കാണുമ്പോൾ ഈ മക്ക ഒരു ഫ്യൂച്ചറിൽ ഒരു ആലിമാവൊരു ലക്ഷണം കാണും. അത് ആലിമാവനുണ്ടെങ്കിൽ നല്ല സ്വഭാവത്തെ മക്ക ആവണുണ്ടെങ്കിൽ ഈ മക്കളെ പേരുള്ളൂ പേരൻസിന് നോട്ടാത്തി അകത്തേക്ക് അത് എല്ലാവരും പ്രയത്നാക്കണം. ഞങ്ങളെ മക്ക മുന്നത്തെ നാളില് നല്ല ഒരു സൽബുദ്ധിയിലെ ഒരു നല്ല മക്കായിട്ട് തീരണുണ്ടാക്കി ഞങ്ങളെ
പേരൻസ് മദ്രസത്തെ വിദ്യാഭ്യാസത്തിൽ ഗമനം കൊടുക്കണം ചൊന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ചൊന്ന് അവകാശം തന്നേക്ക് നന്ദി ചൊന്നെ ബർക്കത്ത് നിപ്പാട്ടെ. അസ്സലാമു അലൈക്കും.